ഏവർക്കും ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് ഇൻഫോയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു ടെമ്പററി കണക്ഷന് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു മീറ്റർ ബോർഡ് വിത്ത് LCB ബോർഡാണ് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. അതിനുവേണ്ടി ഇതുപോലത്തെ ഞാൻ പറഞ്ഞു LCB വിത്ത് മീറ്റർ ബോർഡ് വിത്ത് LCB വരുന്നത്. അതുപോലെ തന്നെ 2 പോളും 4 പോളും വരുന്ന ഇതുപോലത്തെ ഒരു മീറ്റർ ഉണ്ട്. അത് നമ്മൾ കടയിൽ അങ്ങനെ പറഞ്ഞ് വാങ്ങിച്ചാൽ അങ്ങനെ കിട്ടും. പിന്നെ ഒരു ഫ്യൂസ് തന്നെ ഉണ്ട്. സ്വിച്ച് വിറ്റ് സോക്കറ്റ് ബോക്സ് ആണ് വരുന്നത്. ഈ ഒരു പ്ലഗ് 500 വാട്ട്സ്, ഇത് 500, ഇങ്ങനെ 1000 വാട്ട്സിൻ്റെ ഒരു കണക്ഷനാണ്. അപ്പോൾ ഇവിടെ ഒരു ഫീസ് ആദ്യം നമ്മളെ മീറ്റർ കണക്ഷനുള്ള ന്യൂട്രൽ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഫേസ് നേരെ ഇതിലേക്ക് വന്ന് ഫ്യൂസിലേക്ക് വന്ന് ഫ്യൂസിൽ നിന്ന് എന്ത് ചെയ്യും, ഈ ഒരു RCCBയിലേക്ക് വന്ന് RCCBയിൽ നിന്ന് ഈ പ്ലഗിലേക്ക് വരുന്ന രൂപത്തിലാണ് നമ്മൾ കണക്ഷൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പ്ലഗ് നമ്മൾ കണക്കാക്കുന്നത് 500 വാട്ട്സ് ആണ്. അങ്ങനെ 2 പവർ പ്ലഗ് വെച്ചിട്ടുണ്ട് 1000 വാട്ട്സിൻ്റെ. അപ്പോൾ BPL ഉള്ള ആളുകൾക്ക് എന്താ പറയുക, 1000 കുറവുള്ള വാട്ട്സ് മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അല്ലാത്ത BPL അല്ലാത്ത ആളുകൾക്ക് 1000 വാട്ട്സിൻ്റെ മുകളിൽ വേണം കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണ്, ഇപ്പോൾ BPL ആൾക്കാർക്ക് മൊത്തത്തിൽ OIC എടുക്കും. പക്ഷേ 500 റുപ്യ അവളും 500 റുപ്യ ചോടാണ് വരുന്നത്. അല്ലാത്തവർക്ക് 400 റുപ്യൻ്റെ അടുത്ത്, BPL അല്ലാത്തവർക്ക് 400 റുപ്യൻ്റെ അടുത്ത് ചാർജ് വരുന്നുണ്ട്.